നിലമ്പൂർ രാധാവധ കേസിൽ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചു. പ്രതികളെ വെറുതെ വിട്ട ഹൈക്കോടതി ഉത്തരവിനെ ചോദ്യം ചെയ്താണ് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഹർജി ഈ മാസം 10 ന് ശേഷം പരിഗണിക്കും. നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിലെ തൂപ്പുജോലിക്കാരിയായിരുന്ന രാധ എന്ന 49-കാരി കൊല്ലപ്പെട്ട കേസിലെ പ്രതികളായ വി കെ ബിജു, ഷംസുദ്ദീൻ എന്നിവരെ വെറുതെ വിട്ട ഹൈക്കോടതി വിധിക്കെതിരെയാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഹൈക്കോടതി പലപ്പോഴും സാഹചര്യ തെളിവുകളിലേക്ക് പോയിട്ടില്ലെന്നും വിശദമായ പരിശോധന നടത്തിയിട്ടില്ലെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. അതിനാൽ കേസ് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ടാണ് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. 2014 ഫെബ്രുവരി 5 മുതൽ രാധയെ കാണാനില്ലായിരുന്നു. 10-ാം തീയതി ചുള്ളിയോട് ഉണ്ണിക്കുളത്ത് കുളത്തിൽ രാധയുടെ മൃതദേഹം കണ്ടെത്തുകയാണുണ്ടായത്. 5-ാം തീയതി രാവിലെ 9 ന് ഓഫീസിൽ തൂത്തുവാരാനെത്തിയ രാധയെ 10 മണിയോടെ കഴുത്തുഞ്ഞരിച്ചു കൊന്ന ശേഷം മറ്റു ചപ്പുചവറുകൾക്കൊപ്പം ചാക്കിൽ കെട്ടി ഷംസുദ്ദീന്റെ ഓട്ടോയിൽ കുളത്തിൽ കൊണ്ടുപോയി തള്ളുകയായിരുന്നെന്ന് പ്രതികൾ കുറ്റസമ്മതവും നടത്തിയിരുന്നു. രാധയുടെ സ്വർണ്ണാഭരണങ്ങൾ ഷംസുദ്ദീന്റെ പക്കൽ നിന്നും കണ്ടെടുക്കുകയും ചെയ്തു. മഞ്ചേരി വിചാരണ കോടതി പ്രതികൾ കുറ്റക്കാരാണെന്നും കണ്ടെത്തി. വിചാരണ കോടതി വിധിക്കെതിരെയാണ് പ്രതികൾ ഹൈക്കോടതിയെ സമീപിച്ചത്. 2021 മാർച്ച് 31-നാണ് ഹൈക്കോടതി പ്രതികളെ വെറുതെ വിട്ടത്. 2014-ൽ ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരിക്കെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമായിരുന്ന വി കെ ബിജു പ്രതിയായതോടെ കൊലപാതകം രാഷ്ട്രീയ വിഷയമായി മാറി. കോൺഗ്രസ് ഓഫീസിലെ കൊലപാതകം 2014-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും LDF പ്രധാന തെരഞ്ഞെടുപ്പ് ചർച്ചാ വിഷയവുമാക്കി. കൊലപാതകത്തിൽ പ്രതികൾക്കൊഴികെ ആർക്കും പങ്കില്ലെന്നും കണ്ടെത്തിയിരുന്നു. പ്രതികളെ വെറുതെ വിട്ട വിധിക്കെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീംകോടതിയെ സമീപിച്ചതോടെ രാധാവധക്കേസ് വീണ്ടും സജീവ ചർച്ചാ വിഷയമായി മാറുകയാണ്.